കൂട്ടുകാരെ മൈക്രോടെക് ഇൻവെർട്ടറാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഔട്ട്പുട്ടിൽ ചെറിയൊരു ബ്ലിങ്കിങ്ങും വോൾട്ടേജ് വേരിയേഷനും പിന്നെ ഒരു ചെറിയൊരു ഹമ്മിങ് സൗണ്ടും ഔട്ട്പുട്ട് എടുക്കുന്ന സമയത്ത് ചെറിയൊരു ഹമ്മിങ് സൗണ്ടുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത സമയത്ത് പൾസെല്ലാം റെഡിയാണ്. പിന്നെ ട്രാൻസ്ഫോമറും കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് കിട്ടിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ കപ്പാസിറ്റർ വീക്കാണ്. ഈ കപ്പാസിറ്റർ വീക്ക് ആയതുകൊണ്ട് ഒരു പുതിയ കപ്പാസിറ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, 2.5 MFT 450 വോൾട്ട്. ഓക്കെ, മൈക്രോടെക് സൈൻ വേവ് ഇൻവെർട്ടറാണ്. മോഡൽ നമ്പർ 925SW. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് അടച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻവെർട്ടറിൻ്റെ പല വീഡിയോകളും നമ്മുടെ പ്ലേ ലിസ്റ്റിലുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കാണും. ഇതൊരു ചെറിയ പ്രോബ്ലമാണ്. പക്ഷേ ഒരു ഹമ്മിങ് സൗണ്ട് വളരെ ഡിസ്റ്റർബായിരിക്കും. അപ്പോൾ നമ്മളിത് കുറേ ടൈം ഇത് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഡയറക്റ്റായിട്ടൊരു സൊല്യൂഷൻ നമുക്ക് കാണാം. പിന്നെ ഒരു ഹമ്മിങ് സൗണ്ട് ചാർജിങ്ങിൽ വരുന്നതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഹീറ്റ് സിങ്ക് ശരിക്കും നമ്മുടെ ബോഡിയിൽ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും ഒരു ഹീറ്റ് സിങ്ക് അങ്ങനെ വരുന്ന സമയത്ത് ഈ ഹീറ്റ് സിങ്കിൽ ഏതെങ്കിലും ഒരു ഹീറ്റ് സിങ്ക് കൂടുതലായിട്ട് ചൂടാവുണ്ടാവും. ആ ചൂടാവുന്ന ഹീറ്റ് സിങ്കിൻ്റെ ആ മോസ്ഫെറ്റും മറ്റും ചെക്ക് ചെയ്തിട്ട് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ ഈ ഹീറ്റ് സിങ്ക് ഒന്ന് അയച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗം ശരിക്കൊന്ന് ഫയലിംഗ് നടത്തി ക്ലീൻ ചെയ്ത് ശരിക്കും ഒന്ന് സ്ക്രൂ ഇട്ട് ഉറപ്പിച്ച് വെച്ചാൽ ആ ആർക്കിംഗ് സൗണ്ടും ആ ഹമ്മിങ് സൗണ്ടും ചാർജിങ് സെക്ഷനിലുള്ള ആ പ്രോബ്ലം മാറിക്കിട്ടും. ചാർജ് ചെയ്യുമ്പോഴുള്ള ആ ഹമ്മിങ് സൗണ്ട് മാറിക്കിട്ടും. അത് മിക്കവാറും അത് ലൂമിനസ് ഇൻവെർട്ടറിലാണ് മിക്കവാറും കണ്ടുവരുന്നത്. മൈക്രോടെക്കിൻ്റെ കേസിൽ അത് വളരെ റയറാണ്, അതിനെ കിട്ടാറില്ല. പിന്നെ സൗണ്ട് വരുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഫാനാണ്. ഈ ഫാൻ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവും. ഫാനിന് കുറേ പഴക്കമായതുകൊണ്ടുള്ള പ്രോബ്ലംസും ഫാനുണ്ടാവും. അപ്പോൾ ആ ഫാൻ അങ്ങ് മാറ്റിയിടുക. പിന്നെ ഹമ്മിങ് സൗണ്ട് ചില കേബിൾ ലൂസായി കിടക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ ഹമ്മിങ് സൗണ്ട് സാധാരണ വരും. അപ്പോൾ കാര്യമായിട്ട് വരുന്ന സൗണ്ട് ഒന്ന് ഈ ഫിൽട്ടർ കപ്പാസിറ്ററിൻ്റെ പ്രോബ്ലം, അത് ഔട്ട്പുട്ടിൽ ചെറിയ വോൾട്ടേജ് വേരിയേഷനും ഒരു സ്റ്റെബിലൈസ് ഇല്ലാത്ത അവസ്ഥയ്ക്ക് വരുമ്പോൾ ഈ കപ്പാസിറ്റർ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ചാർജിങ് സെക്ഷനിലാണെങ്കിൽ മോസ്ഫെറ്റ് ഏതെങ്കിലും വീക്ക് ഉണ്ടോ നോക്കുക. അതുപോലെ ഹീറ്റ് സിങ്ക് ശരിക്ക് PCBയിൽ മൗണ്ട് ചെയ്തിരിക്കുന്നു. ഹീറ്റ് സിങ്കിൻ്റെ കണക്ഷൻ ശരിക്കും നമ്മൾ മൾട്ടിമീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുക, ശരിക്കും കണക്ഷൻ കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ അത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹമ്മിങ് സൗണ്ട് മാറിക്കിട്ടും. ഓക്കെ, ഈ മൈക്രോടെക്കിൻ്റെ കേസിൽ ഇങ്ങനെ ഈ ചാർജിങ് സെക്ഷനിൽ മോസ്ഫെറ്റിന് വീക്ക് വരുമ്പോൾ ചെറിയ ഹമ്മിങ് സൗണ്ട് ഉണ്ടാവാറുണ്ട്. മറ്റേത് നമ്മൾ കാര്യമായിട്ട് കണ്ടിരിക്കുന്ന ലൂമിനസ് ഇൻവെർട്ടറിലാണ്. ഓക്കെ, അതതിൻ്റെ ചെറിയൊരു പ്രോബ്ലം തന്നെയാണ് ലൂമിനസ് ഇൻവെർട്ടറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കേസിൽ നമ്മൾ ഈ കപ്പാസിറ്റർ സോൾവ് ചെയ്തിട്ടില്ല, സോൾവ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഔട്ട്പുട്ടിൽ ബൾബ് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് തൽക്കാലം സോൾവ് ആയിട്ടുണ്ട്. ബാറ്ററി ലോ കാണിച്ചു. നമ്മൾ മെയിൻ കണക്ട് ചെയ്യാണ്. മെയിൻ കണക്ട് ചെയ്തു. ബൾബെല്ലാം കത്തുണ്ട്. നമുക്ക് ഇതിൻ്റെ ചാർജിങ് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്റർ ശ്രദ്ധിക്കുക. ഇൻവെർട്ടർ ചാർജ് ആവുന്നുണ്ട്. 13.2 വോൾട്ട് കൂടി വരുന്നുണ്ട്. ഇൻവെർട്ടർ ചാർജ് ആവുന്നുണ്ട്. ഓക്കെ,
നമ്മൾ പവർ ഒന്ന് ഓഫ് ചെയ്ത് നോക്കുന്നു. സൗണ്ട് എന്തെങ്കിലും ഉണ്ടോ, ഹമ്മിങ് സൗണ്ട് എന്തെങ്കിലും ഉണ്ടോ ഔട്ട്പുട്ടിൽ? ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. വളരെ സൈലൻ്റാണ്, വളരെ സൈലൻ്റാണ്. അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ലൂമിനസ് ഇൻവെർട്ടറിൽ നമ്മൾ ചാർജിങ് ഹമ്മിങ് സൗണ്ട് ഉണ്ടെങ്കിൽ കണ്ടമാനം കറണ്ട് ആംബിയർ എടുക്കും. നമ്മൾ DC ആംബിയർ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഒരു 9 ആംബിയറൊക്കെ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഹമ്മിങ് സൗണ്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ആ ഹീറ്റ് സിങ്ക് ശരിക്കും ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ കോണ്ടാക്ട് ചെക്ക് ചെയ്യുക, അതുപോലെ മോസ്ഫെറ്റിൻ്റെ വീക്ക്നെസ് ചെക്ക് ചെയ്യുക, എന്നിട്ട് മോസ്ഫെറ്റ് മാറ്റിയിടുക. അപ്പോൾ ഇത്രയും ചെയ്താൽ ഹമ്മിങ് സൗണ്ട് മാറിക്കിട്ടും. ഇതേപോലെ ഒരു ഹമ്മിങ് സൗണ്ട് വേറൊരു ഇൻവെർട്ടറിൻ്റെ കേസിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട്, കാണാത്തവരത് പോയി കാണാം.